അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഞാൻ യൂട്യൂബിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഹായ് ഗൈസ്, വെൽക്കം ടു ടെക്എൻപെറ്റ്സ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ സീഡി ഉപയോഗിച്ചുകൊണ്ട് ഒരു അക്വാറിയം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകും. നമ്മുടെ സീഡി അക്വാറിയം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യമായിട്ട് വേണ്ടതെന്ന് പറയുമ്പോൾ ഒരു സീഡി തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ വൃത്തിയാക്കിയെടുക്കണം. ഒരു ബ്ലേഡ് ഉപയോഗിച്ച് അതിൻ്റെ ആ സ്റ്റിക്കറുള്ള ഭാഗം നമ്മൾ ചേരണ്ട കഴിയുമ്പം നമുക്കത് നല്ല വൃത്തിയായിട്ട് കിട്ടും, ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്കത് കിട്ടും. ഇപ്പം ഞാൻ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലത്തെ രണ്ട് സീഡി വേണ്ടി വരും. ഇതാണ് നമ്മൾ അക്വാറിയത്തിൻ്റെ ഫ്രണ്ടും ബാക്കും ആയിട്ട് വെക്കുന്നത്. അപ്പം നമുക്കിതുപോലത്തെ രണ്ട് സീഡി വേണ്ടി വരും. ഇപ്പം ഞാൻ രണ്ട് സീഡി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സീഡി ഞാൻ വൃത്തിയാക്കി. ഇത് മറ്റേനേക്കാളും കുറച്ചുകൂടെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിതിൻ്റെ പുറത്തെ സ്റ്റിക്കർ റിമൂവ് ചെയ്യുമ്പം മാക്സിമം സ്ക്രാച്ച് ഒന്നും വീഴാതെ റിമൂവ് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അകത്തുള്ള മീനുകളൊക്കെ നല്ല വൃത്തിക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറാണ്. ഇതിനിപ്പോൾ നമുക്ക് ആ അക്വാറിയത്തിൻ്റെ സൈസ് എന്തുമാത്രമാണ് വേണ്ടത് അത്രയും വെച്ച് കട്ട് ചെയ്തെടുക്കണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നേരെ നടക്കൂടെ തന്നെ കട്ട് ചെയ്തെടുത്തത്. നമ്മൾ ഇനിയിപ്പോൾ ഇത് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത് എംസീലാണ്. എംസീലാകുമ്പോൾ വാട്ടർ പ്രൂഫ് ആണ്. എംസീൽ എന്ന് പറയുമ്പം എപ്പോക്സിയും ഹാർഡനറും ആണ്. അത് രണ്ട് നമ്മളിനി മിക്സ് ചെയ്ത് കറക്റ്റ് റേഷ്യോയും മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു ഒട്ടലും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങത്തും ഒക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ എംസീൽ ഇതുപോലെ നീളത്തിലുള്ളൊരു ഷേപ്പിലാക്കി എടുക്കണം. ഇനിയിപ്പോൾ ആ എംസീൽ നമ്മൾ ആ നേരത്തെ മുറിച്ചെടുത്ത പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ എംസീൽ എടുക്കാനുള്ള കാരണം ഇത് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള വസ്തുവാണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആണ്. പിന്നെ നിങ്ങൾക്ക് എംസീൽ ഇല്ലെങ്കിൽ അറാൾഡേറ്റ് ഉപയോഗിക്കാം. അറാൾഡേറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അക്വാറിയം ചെറുതെ വൃത്തിക്കൊക്കെ കിട്ടും. ഞാൻ പക്ഷേ അത് മുറിച്ച് വഴിക്ക് ചെറുതായിട്ട് ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോയായിരുന്നു, അതുകൊണ്ട് എംസീൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ കിട്ടിയില്ലെങ്കിൽ പി വി സി പൈപ്പ് ഉപയോഗിക്കാം. പി വി സി പൈപ്പ് ആണെങ്കിൽ ഇച്ചിരൂടെ വൃത്തിക്കൊക്കെ കിട്ടും, മാത്രമല്ല നല്ല സ്ട്രോങ്ങും ആയിരിക്കും അക്വാറിയം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു സീഡി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒട്ടിക്കണം. ഇതൊരു ഇമ്പോർട്ടൻ്റ് സ്റ്റെപ്പാണ്. അതായത് നമ്മളിത് വെക്കുമ്പം യാതൊരു വിധത്തിലുള്ള ഗ്യാപ്പ് ഇടയ്ക്ക് വിടല്ലേ, നന്നായിട്ട് എം സിയിൽ സൈഡിലെല്ലാം തേച്ച് പിടിപ്പിക്കണം. അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ കൂടെ വെള്ളം ലീക്കാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തെ ഭാഗത്തുനിന്ന് വെള്ളം ലീക്കാവാതിരിക്കാൻ വേണ്ടി നമുക്ക് അകത്തും എം സിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഒട്ടും തന്നെ ലീക്കില്ലാതെ വേണം നമ്മൾ എല്ലാ ഭാഗവും നന്നായിട്ട് എം സിയിൽ വെച്ച് ഉറപ്പിക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് അക്വാറിയത്തിൻ്റെ ഫ്രണ്ട് ഭാഗവും ഇതേപോലെ തന്നെ ചെയ്യണം. ഈ ഭാഗം കൂടി ഇവിടെ വെച്ച് ഒട്ടിക്കണം. ഇപ്പം ഞാൻ അത് രണ്ട് സൈഡ് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അക്വാറിയത്തിന് ഏകദേശം ഒരു അക്വാറിയത്തിൻ്റെ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ നടുക്കത്തെ രണ്ട് ഹോളും എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അടയ്ക്കണം. അപ്പം അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന നേരത്തെ പൊട്ടിപ്പോയ ഒരു സീഡയുടെ പീസാണ്. ഈ പീസിനെ ഇപ്പം ഈ അക്വാറിയത്തിൻ്റെ നടുക്കോട്ട് വെച്ചിട്ട് നമുക്കൊരു സ്കെച്ച് പെൻ ഉപയോഗിച്ച് അത് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ആ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ അത് രണ്ടും കറക്റ്റായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസ് വേണ്ടി വരും, കാരണം സീഡിയുടെ രണ്ട് സൈഡ് ഹോളുണ്ടല്ലോ. ഇനിയിപ്പം ഓരോ പീസിനെ അതിൻ്റെ സ്ഥാനത്ത് വെച്ച് ഒട്ടിക്കണം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന അറാൾഡേറ്റ് ആണ്. ഇതാകുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടൊക്കെ ഇരുന്നോളും. ഈ അറാൾഡേറ്റ് ഒന്ന് റെസിനും ഒന്ന് ഹാർഡനറും ആണ്. അപ്പം ഇതും നമ്മൾ എം സിയിൽ പോലെ തന്നെ ഒരേ റേഷ്യോ മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല ഒരു ഒട്ടലൊക്കെ കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ എടുത്തേക്കുന്ന അറാൾഡേറ്റ് 5 മിനിറ്റിന് മുമ്പ് തന്നെ ഒട്ടുന്നതാണ്. ഇതിന് നമ്മൾ കറക്റ്റ് റേഷ്യോയും മിക്സ് ചെയ്തെടുത്തിട്ട് ആ മുറിച്ചെടുത്ത സീഡിയുടെ പീസും കൂടെ വെച്ച് നമുക്ക് ഒട്ടിക്കാം. അറാൾഡേറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. എം സിയിൽ പോലൊന്നുമല്ല, നല്ല വൃത്തിക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അറാൾഡേറ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനത് ഒരു സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡ് ഒട്ടിച്ചെടുക്കണം. നിങ്ങൾക്ക് അറാൾഡേറ്റ് കിട്ടിയില്ലെങ്കിൽ ഫെവിക്വിക്ക് ഉപയോഗിക്കാം. പക്ഷേ ഫെവിക്വിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വെള്ള കളറിലെ പാട് അവിടെ നിൽക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അറാൾഡേറ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനത് രണ്ട് സൈഡ് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു അടപ്പം കൂടെ വെച്ചിട്ടുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഒരു അക്വേറിയം നിലത്ത് വെക്കുമ്പം സ്റ്റേബിളായിട്ട് നിൽക്കാൻ വേണ്ടി നമുക്കിതിനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു പേനയാണ്. ഏത് പേന വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇതുപോലത്തെ രണ്ട് പേന നമുക്ക് ആവശ്യമുണ്ട്.
ഇപ്പോൾ ഞാനത് രണ്ട് പേന എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പേനകളുടെ ഈ ഒരു ഭാഗം വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാനത് അത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഈ രണ്ട് പേനയുടെ പീസും നമുക്ക് അക്വേറിയത്തിൻ്റെ അടിഭാഗത്ത് വെച്ച് ഒട്ടിച്ചെടുക്കണം. ഈ ഒരു രീതി വേണം ഒട്ടിച്ചെടുക്കാൻ. അക്വേറിയത്തിൻ്റെ സ്റ്റാൻഡ് ഒട്ടിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഹോട്ട് ഗ്ലൂ ആണ്. കാരണം ഈ ഭാഗത്തോട്ട് വെള്ളമൊന്നും വരുന്ന സ്ഥലമല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഹോട്ട് ഗ്ലൂ ഉപയോഗിച്ചാൽ അത് ഒട്ടി അവിടെ തന്നെ ഇരുന്നോളും, വിട്ടുപോകത്തൊന്നുമില്ല. അങ്ങനെ ഞാനത് രണ്ട് സ്റ്റാൻഡ് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അക്വേറിയം നിലത്ത് വെച്ചാൽ സ്റ്റേബിളായിട്ട് തന്നെ നിന്നോളും. ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നോക്കി. ഇപ്പം ഞാൻ രണ്ടാമത്തെ ദിവസമാണ് ഷൂട്ട് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ചിട്ട് ഒരു ലീക്ക് ഉണ്ടായിരുന്നു ഈ ഭാഗത്തായിട്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഈ രണ്ട് എഡ്ജും നന്നായിട്ട് എം സീൽ വെച്ച് കുറച്ചുകൂടി ലീക്ക് പ്രൂഫ് ആക്കി എടുക്കണം. ഞാനിപ്പോൾ ആ ഭാഗം ഫുള്ള് എം സീലൊക്കെ തേച്ച് റെഡിയാക്കി എടുത്തായിരുന്നു. അടുത്തായിട്ട് ഇതൊന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ അടിക്കുന്ന പെയിൻറ്റ് ജസ്റ്റ് ഒരു പ്രൈമറി കോട്ടാണ്. ഇതിന് ശേഷം ഒരു കോട്ടും കൂടെ അടിക്കാനുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പെയിൻറ്റ് ഫേബ്രിക് പെയിൻറ്റോ അല്ലെങ്കിൽ അക്രിലിക് പെയിൻറ്റോ ഉപയോഗിക്കാം. വാട്ടർ കളർ ഒന്നും ആരും യൂസ് ചെയ്യില്ല. കാരണം വെള്ളം ഒഴിക്കുന്ന സാധനം വേണ്ട തന്നെ വെള്ളം മിക്സായി കഴിഞ്ഞാൽ വാട്ടർ കളർ ഫുൾ ഇളകി പോകും. അതുകൊണ്ട് ഫേബ്രിക് പെയിൻറ്റോ അക്രിലിക് പെയിൻറ്റോ അതുപോലെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള വല്ല പെയിൻറ്റും ഉപയോഗിക്കുക. സ്പ്രൈ പെയിൻറ്റൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ അക്വേറിയത്തിൽ ഫുള്ള് പെയിൻ്റ് അടിച്ച് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയാണ് കാണാൻ. ഇനി ഞാൻ മുന്നോട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിർബന്ധമുള്ള കാര്യമല്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഞാനിത് ഫുള്ള് ചാക്കുനൂറ് ചുറ്റി എടുക്കാൻ പോവാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും ലീക്ക് ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ബലം കൂട്ടാനൊക്കെ വേണ്ടിയാണ്. ഞാനിപ്പോൾ ഒരു സൈഡ് ഫുള്ള് ചാക്കുനൂല് ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ചുറ്റി റെഡിയാക്കി എടുക്കണം. നമുക്ക് ചാക്കുനൂലിന് പകരം പ്ലാസ്റ്റിക്കിൻ്റെ കയറോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ചാക്കുനൂൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു വസ്തുവായിട്ടാണ് ഞാൻ ചാക്കുനൂൽ ഉപയോഗിക്കുന്നത്. അക്വേറിയത്തിൻ്റെ രണ്ട് സൈഡിൽ ഇപ്പോൾ അത് ചാക്കുനൂലൊക്കെ ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു റെഡ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ആ ചാക്കുനൂലിൻ്റെ പുറത്തോട്ട് ഞാൻ കുറച്ച് വൈറ്റ് സിമെൻറ്റും കൂടെ തേച്ചായിരുന്നു. അത് പക്ഷേ വീഡിയോ കിട്ടിയില്ല. അതിൻ്റെ പുറത്തോട്ട് ബ്ലാക്ക് പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ അക്വേറിയത്തിൻ്റെ ഉണ്ടാക്കിയ ആ അടപ്പും ഞാൻ രണ്ട് സൈഡും പെയിൻറ്റൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് ഒരു പ്രധാന ചടങ്ങ്. അക്വേറിയത്തിനകത്തോട്ട് വെള്ളം ഒഴിച്ചിട്ട് മീനെ ഇടണം. ഞാൻ നേരത്തെ പ്രാവശ്യം വെള്ളം ഒഴിച്ച് നോക്കിയായിരുന്നു, പക്ഷേ അത് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല ലീക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ തന്നെ നമ്മുടെ അക്വേറിയം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു ഫീമെയിൽ ഫൈറ്റർ ഫിഷിനെയാണ്. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായതാണ്. ഇതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഗ്ലാസ്സിലെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും നമ്മുടെ അക്വേറിയത്തിലെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും ഞാൻ നേരത്തെ അക്ലിമേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരിക്കലും ഒരു മീനെ ഡയറക്റ്റ് കൊണ്ടുപോയി പുതിയൊരു വെള്ളത്തിലോട്ട് ഒഴിക്കല്ല്. പി എച്ചും ഞാൻ ബാലൻസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ പുതിയ മീനെ അക്വേറിയത്തിലോട്ട് ഇടാൻ പോകുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ ബെറ്റാഫിഷ് നമ്മുടെ പുതിയ അക്വേറിയം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു മീനെയും കൂടെ നമ്മുടെ അക്വേറിയത്തിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഇതും ഒരു ഫീമെയിൽ ഫൈറ്റർ തന്നെയാണ്. സാധാരണ രണ്ട് ഫീമെയിൽ ഫൈറ്റേഴ്സ് ഒരുമിച്ച് കിടന്നാൽ കുഴപ്പമൊന്നുമില്ല, കൊത്തു കൂടത്തിലെന്നൊക്കെയാണ് ഞാൻ കേട്ടേക്കുന്നത്. ഞാനിതുവരെ അടുപ്പിച്ചിട്ട് നോക്കിയിട്ടില്ല. ഏതായാലും നമുക്കൊന്ന് എക്സ്പെരിമെൻ്റ് ചെയ്ത് നോക്കാം. ഏഹേ, അടിപൊളി. ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ആ ഒരു സന്തോഷം എന്ന് തോന്നുന്നു. നല്ല കൊത്തുണ്ട്. സാധാരണ ഫീമെയിൽ ഫൈറ്റേഴ്സിനെ ഒരുമിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഇത്ര നാളും ഇതുങ്ങളെല്ലാം മാറ്റിയിട്ടിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഒരുമിച്ചിട്ടതിൻ്റെ ആ ഒരു പ്രത്യേകത വന്നു തോന്നുന്നു. ഏതായാലും വെറുതെ രണ്ടിൻ്റെ സ്ട്രെസ്സ് കൂട്ടണ്ട, പുതിയതായിട്ടിട്ട് തന്നെ അങ്ങ് പിടിച്ച് മാറ്റിയേക്കാം. നമുക്ക് രണ്ട് മീനാക്കുറത്ത് ഒരുമിച്ച് കാണാനുള്ള ഭാഗ്യമില്ല. എന്തായാലും ഞാൻ ഇതേ ഒരാളെ ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മീൻ നല്ല ഹാപ്പിയായെന്ന് തോന്നുന്നു. പുതിയ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് നോക്കുവാണ്. എന്നാൽ പിന്നെ പുതിയ അക്വേറിയത്തിൽ ഒരു മെയിൽ ഫിഷിനെയും കൂടി ഇട്ട് നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയുകയാണ്, നമ്മുടെ ഈ ഒരു അക്വേറിയത്തിൽ ഫൈറ്റർ ഫിഷിനെ പോലെ അറ്റ്മോസ്ഫിയറിൽ നേരെ എടുക്കുന്ന മീനുകളെ മാത്രമേ ഇടാവുള്ളൂ. മറ്റ് ഗോൾഡ് ഫിഷ്, ഏഞ്ചൽ ഫിഷ്, കാർപ്പ്
അതുപോലുള്ള മീനുകൾ, പിന്നെ മറ്റൊരുപാട് മീനുകളുണ്ട്. അതുപോലത്തെ മീനുകളൊന്നും ഇതിനകത്തിടില്ല. കാരണം ഈ ഒരു അക്വേറിയത്തിൽ വെറും 1.5 ലിറ്റർ വെള്ളം മാത്രമേ കൊള്ളുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു 1.5 ലിറ്റർ വെള്ളത്തിനകത്ത് ഓക്സിജനൊക്കെ തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ മീനുകൾക്ക് ശ്വസിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഫൈറ്റർ ഫിഷിനെ പോലെ അറ്റ്മോസ്ഫിയറിൽ നേരെടുക്കുന്ന മീനുകളെ മാത്രമേ ഇടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു എയർ പമ്പ് വെക്കണമെന്ന് വിചാരിച്ചാൽ പോലും ഈ അക്വേറിയം തീരെ ചെറുതാണ്. അതുകൊണ്ട് എയർ പമ്പ് വെച്ചാൽ ഒരുപാട് സ്പേസ് ഇതിനകത്ത് നഷ്ടമാകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിന് നല്ല വീഡിയോസ് വേണ്ടി വരുന്നതായിരിക്കും.